നമസ്കാരം, ഞാൻ നിനികയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുക്കിംഗ് ഒന്നല്ല കേട്ടോ ചെയ്യുന്നത്, പിന്നെ എന്താണെന്നല്ലേ, ഇന്ന് നമ്മൾ ചുമയൊക്കെ വരുന്ന സമയത്ത് നമുക്ക് വീട്ടിലുണ്ടാക്കി കഴിക്കാൻ പറ്റുന്ന ഒരു പൊടിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. വളരെ എഫക്റ്റീവാണ്. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഈ ഒരു പൊടി കഴിച്ചാൽ പെട്ടെന്ന് നമുക്ക് ചുമ മാറി കിട്ടും കേട്ടോ. കുത്തിയുള്ള ചുമയും അതുപോലെ തന്നെ നല്ല കഫക്കെട്ടൊക്കെ ഉള്ള സമയത്തുണ്ടല്ലോ, ഈ ഒരു പൊടി കഴിച്ച് കഴിഞ്ഞാൽ വളരെ എഫക്റ്റീവാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് നോക്കി നോക്കാം. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി. അപ്പോൾ നമുക്കത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. ഈ പൊടി ഉണ്ടാക്കാനുള്ള മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് തിപ്പല്ലിയാണ് കേട്ടോ. തിപ്പല്ലി ഒരു 4-5 പ്രാവശ്യമെങ്കിലും കഴുകി വൃത്തിയാക്കണം കേട്ടോ. പച്ചമരുന്ന് കടയിൽ നിന്നാണ് വാങ്ങാൻ കിട്ടുക. അപ്പോൾ ചുരുങ്ങിയത് ഒരു 4-5 പ്രാവശ്യമെങ്കിലും കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വെള്ളം വാരാനായിട്ടൊന്ന് വെക്കുക കേട്ടോ. പിന്നെ 3 ടേബിൾ സ്പൂൺ തിപ്പല്ലിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. പിന്നെ വേണ്ടത് കുരുമുളകാണ്. കുരുമുളക് ഞാനിവിടെ 3 ടീസ്പൂണാണ് എടുത്തിരിക്കുന്നത്. കുരുമുളക് അധികം എടുക്കണ്ട, എരിവ് കൂടി കഴിഞ്ഞാൽ നമുക്ക് ഈ പൊടി കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അപ്പോൾ കുറച്ചെടുത്താൽ മതി കേട്ടോ. പിന്നെ ഒരു 2 കഷ്ണം ചുക്കാണ് എടുത്തിരിക്കുന്നത്. ഇനി ഒരു പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് ആദ്യം തിപ്പല്ലി ഇട്ട് കൊടുക്കുക. തിപ്പല്ലി അങ്ങനെ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നന്നായിട്ട് ഇളക്കി കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് ചൂടായി തുടങ്ങുമ്പോൾ അതിലേക്ക് കുരുമുളക് ഇട്ട് കൊടുക്കുക. കുരുമുളക് ഒന്ന് ആയി വരുമ്പോൾ അപ്പം തന്നെ നമുക്ക് ചുക്കും കൂടെ ഇട്ട് കൊടുക്കുക. ഇത് നന്നായിട്ട് ആയിന്നും വെള്ളമൊക്കെ മാറി നല്ല ഡ്രൈ ആയി വരുമ്പോൾ ഇത് ചെറുതായി തിപ്പല്ലി പൊട്ടാൻ തുടങ്ങും കേട്ടോ. ആ ഒരു പാകം എത്തുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യുക കേട്ടോ. അതിനുശേഷം പൊടിച്ചെടുക്കുക കേട്ടോ. പൊടിച്ചെടുക്കുമ്പോൾ വേണമെങ്കിൽ മധുരത്തിനായിട്ട് പനക്കലക്കണ്ട ഇട്ട് പൊടിച്ചെടുക്കുക, അല്ലെങ്കിൽ കലക്കണ്ട ഇട്ടിട്ടാണെങ്കിലും പൊടിച്ചെടുക്കുക. ഇനി ഈ പൊടി കുട്ടികൾക്കാവുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഈ ഒരു പൊടി കഴിക്കുമ്പോൾ ചെറിയൊരു തരിപ്പ് തോന്നും കേട്ടോ, തിപ്പല്ലി ഇട്ടത് കൊണ്ട്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ പനക്കൽക്കണ്ട് ഇട്ട് പൊടിച്ചതിന് ശേഷം കുറച്ച് തേനിൽ അലിയിച്ചിട്ട് വേണമെങ്കിൽ കൊടുക്കാം കേട്ടോ. അപ്പം പ്രായത്തിനനുസരിച്ചിട്ട് അളവ് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കഴിച്ച് കഴിഞ്ഞാൽ ഈ കുത്തിയുള്ള ചുമയൊക്കെ വളരെ പെട്ടെന്ന് മാറും. നല്ല കഫക്കെട്ടൊക്കെ ഉണ്ടെങ്കിലും ഈ ഒരു പൊടി വളരെ എഫക്റ്റീവാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണം, ഒന്ന് ഷെയറും കൂടെ ചെയ്യണേ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.